നമസ്കാരം, ഒരു മലയാളി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സോയ ചങ്ക്സ് കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റെയർ ഫ്രൈ ആണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണിത്. ഇതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ 3 കപ്പ് സോയ ചങ്ക്സ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഈ സോയ ചങ്ക്സ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 10 കപ്പോളം വെള്ളം വെച്ചിട്ടുണ്ട്. ഈ സോയ ചങ്ക്സിന് മുകളിൽ നിൽക്കുന്ന പോലെയാണ് വെള്ളം വേണ്ടത്. അപ്പം ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1-1.5 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സോയ ചങ്ക്സ് ഇതായി ഇപ്പോൾ ഏകദേശം നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് വേകാൻ വേണ്ടി ഒരു 5 മിനിറ്റ് തൊട്ട് 7 മിനിറ്റ് വരെ മതിയാവുമേ. ആ സമയം കൊണ്ട് നമ്മുടെ സോയ ചങ്ക്സ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇതേപോലെ സോയ ചങ്ക്സ് ഒക്കെ നല്ല വീർത്ത് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഈ സോയ ചങ്ക്സ് ഒന്ന് ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് അതിലെ വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. ഇനി ആ സോയ ചങ്ക്സ് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സോസ് റെഡിയാക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കോൺഫ്ലവർ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്, സാദാ വെള്ളം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 ടേബിൾ സ്പൂൺ സോയ് സോസ് ഒഴിച്ചു കൊടുക്കണ്ടേ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കെച്ചപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കോൺഫ്ലവറും സോയ് സോസും കെച്ചപ്പും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ചൈനീസ് സ്റ്റെയർ ഫ്രൈ മാതിരിയുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് ഇതേപോലുള്ളൊരു പരന്ന പാത്രം അടുപ്പിൽ വെക്കാം. പാത്രം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. 2 ചെറിയ സവോളയാണ് ഞാൻ എടുത്തത്. വലിയ സവോളയാണെങ്കിൽ ഒരു സവോള ഇട്ടാൽ മതി, അതിലും കൂടുതൽ ഇടണ്ടായേ. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെയർ ഫ്രൈ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ കറിക്ക് ഉണ്ടാക്കുന്ന പോലെ ഒന്നും കളറ് മാറുമോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി 1 ടേബിൾ സ്പൂൺ ഞാൻ നമ്മുടെ ഗ്രേറ്ററിലൊന്ന് നന്നായി ചെറുതായിട്ട് ചീവി എടുത്തതാണ്. അതേപോലെ തന്നെ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 7-8 ചുള വെളുത്തുള്ളിയോളം നമുക്കെടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് ജസ്റ്റ് പോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ ലേശം കറിവേപ്പില ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം വേവിച്ച് വെച്ച സോയ ചങ്ക്സ് അത് ഞെക്കി അതിനകത്തെ വെള്ളമൊക്കെ കൈവച്ച് നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സോയ ചങ്ക്സ് ഇങ്ങനെ എടുക്കുമ്പോൾ കൈ ചൂട് തോന്നുവാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് തണുപ്പിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ സോയ ചങ്ക്സ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പോഴൊക്കെ നമ്മൾ തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ സ്റ്റാർ ഫ്രൈ മാതിരിയുള്ള സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി അടുത്ത് വെച്ചിട്ടുണ്ടാവണേ. എന്നാലേ നമുക്ക് ഇതേപോലെ ഫാസ്റ്റായിട്ട് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി സോയ ചങ്ക്സ് ഉപ്പിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് ഈ പച്ചക്കറിക്ക് വേണ്ട ഉപ്പ് മാത്രം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതായത് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എരിവ് അധികം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ ചേർത്താൽ ഒരു കുഴപ്പമില്ല. നമ്മൾ 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ഞാൻ കുറച്ച് പച്ച ക്യാപ്സിക്കവും മഞ്ഞ ക്യാപ്സിക്കവുമാണ് ചേർത്ത് കൊടുത്തത്. അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതേപോലെ നമുക്ക് അരിഞ്ഞിട്ട് ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അധികം നേരമൊന്നും എടുക്കില്ല കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് റെഡിയാകും. ഒരു 10 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി വെജിറ്റേറിയൻ ഡിഷാണിത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ സോസ് ഉണ്ടല്ലോ, അതിന് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സോസ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഈ കോൺഫ്ലവർ എല്ലാം കൂടെ അടിയിൽ കിടക്കും. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. സ്റ്റിർ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട 2 കാര്യം, തീ ഹൈ ഫ്ലെയിമിലായിരിക്കണം, കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ നമ്മൾ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സോസ് ഈ സോയ ചങ്ക്സിലും പച്ചക്കറിയിലും ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റിർ ഫ്രൈ റെഡി ആകുന്നതായിരിക്കും. അതിപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാ സമയത്തും തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ നമ്മുടെ സോസ് നമ്മുടെ സോയ ചങ്ക്സിലും പച്ചക്കറിയിലും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്പ്രിംഗ് ഒണിയൻ അഥവാ നമുക്ക് ഗ്രീൻ ഒണിയൻ ഇട്ട് കൊടുക്കാം. ഇതും കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, യാതൊരു നിർബന്ധമില്ല. ഇനി നമുക്ക് ഒന്നുകൂടെ ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാലയോടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയ ചങ്ക്സ് സ്റ്റിർ ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. അതാ നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞ മല്ലിയില ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ ടേസ്റ്റി സോയ ചങ്ക്സ് സ്റ്റിർ ഫ്രൈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്കിപ്പം ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ വെറുതെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയ ചങ്ക്സ് സ്റ്റിർ ഫ്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്. See you next time. Bye bye.